ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിന് വേണ്ടി ഏറ്റവും അടുത്ത് ഒരുങ്ങുന്ന ദിവസമാണിന്ന്. ഈ ദിവസങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മയുടെ വലിയ വെളിപ്പെടുത്തലുകളെ കുറിച്ച് നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ജീവിതങ്ങളിലും ഈ പരിശുദ്ധ അമ്മ ഇടപെടലുകൾ നടത്തുന്ന ടെസ്റ്റിമണികളും സാക്ഷ്യങ്ങളൊക്കെ ഈ ദിവസം തന്നെ കർത്താവ് എനിക്ക് തരാറുണ്ട്. വിശുദ്ധ ജമ്മ ഗൽഗാനയെക്കുറിച്ച് പറഞ്ഞ ഒരനുഭവത്തിൽ വിശുദ്ധ ജമ്മ മുട്ടുമടക്കി കൈവെള്ളയ്ക്കകത്ത് മുട്ടുകുത്തി പ്രാർത്ഥിച്ചിരുന്നുവെന്ന് ഒരു ക്ലാസ്സിൽ ഞാൻ പറയുകയുണ്ടായി. ഇത് കേട്ട് ഒരു വ്യക്തി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതകരമായ ഇടപെടലുകൾ നടത്തിയതായി, വലിയ അനുഗ്രഹങ്ങൾ, അതുവരെ സാധിക്കാത്ത അനുഗ്രഹങ്ങൾ നടന്നതായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് അടുക്കുവാൻ, പ്രാർത്ഥനയിലേക്ക് വളരുവാൻ, ദൈവത്തോട് ചേരാൻ ആരൊക്കെ ആഗ്രഹിക്കുന്നോ അവർക്കൊക്കെ ദൈവം അനുനിമിഷം ഉത്തരം കൊടുക്കുകയാണ്. സങ്കീർത്തന പുസ്തകത്തിൽ 33:4 കർത്താവിൻ്റെ വചനം സത്യമാണ്, അവിടുത്തെ പ്രവൃത്തി വിശ്വസനീയമാണ്, അവിടുന്ന് നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു. വചനം സത്യമാണ്, പ്രവൃത്തി വിശ്വസനീയമാണ്. ഇന്ന് ഈ ലോകത്തിൽ പരിശുദ്ധ അമ്മയിലൂടെ കർത്താവ് തൻ്റെ പ്രവൃത്തികൾ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസയോഗ്യമാകുന്ന വിധത്തിൽ സഭ നമുക്ക് അനേകം പ്രത്യക്ഷീകരണങ്ങൾ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്, നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്, സഭ ഒപ്പുവെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവ പ്രവൃത്തികളെല്ലാം വിശ്വസനീയമാണ്. വിശ്വാസത്തിൻ്റെ കണ്ണുകളോടെ ഓരോ പ്രത്യക്ഷീകരണത്തെയും നോക്കിക്കണ്ട് അതിനോട് മനസ്സ് ചേർത്ത് വെച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ വിശ്വാസത്തിൻ്റെ അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുക തന്നെ ചെയ്യും. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുക നമുക്കൊക്കെ ഏറെ ഇഷ്ടമുള്ള പരിശുദ്ധ റോസ മിസ്റ്റിക്ക മാതാവിൻ്റെ അത്ഭുത ദർശനം കിട്ടിയ ഇറ്റലിയിലെ പീറീന എന്ന് പറയുന്ന 30-വയസ്സുകാരി യുവതയുടെ ജീവിതത്തിലെ അമ്മ വെളിപ്പെടുത്തി കൊടുത്ത വലിയ രഹസ്യങ്ങളാണ്. റോസ മിസ്റ്റിക്ക മാതാവ് എന്ന് പറഞ്ഞാൽ ദിവ്യ രഹസ്യങ്ങളുടെ അമ്മ എന്നാണ് അതിനർത്ഥം. ദിവ്യ രഹസ്യങ്ങൾ നിറഞ്ഞവളാണ് പരിശുദ്ധയമ്മ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധയമ്മ അമ്മ എന്ന് പറയുന്ന ആ വലിയ സത്യത്തിൽ ദൈവത്തിൻ്റെ അമ്മയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ രഹസ്യം എന്ന് പറയുക. ഇന്ന് നമ്മൾ ഈ ദിവസങ്ങളിൽ, ഈ നാളുകളിലൊക്കെ അനേകം വിശുദ്ധരുടെ ജീവിത അനുഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഈശോ അടുത്തു വന്നതും ഹൃദയം കൈമാറിയതും ചേർത്ത് പിടിച്ചതും ദൈവീകമായ അനുഭവങ്ങൾ പങ്കുവച്ചതുമായ അനേകം വിശുദ്ധരുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ ലോകത്തിലെ രണ്ടാമത്തെ ക്രിസ്തു എന്ന് പോലും വിളിക്കപ്പെടുവാൻ തക്ക വിധത്തിൽ വിശുദ്ധിയുള്ള വ്യക്തിയാണ്. അങ്ങനെ അനേകം വിശുദ്ധരും ഒക്കെ ഉണ്ടെങ്കിലും പരിശുദ്ധ അമ്മയെ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നത് അമ്മ അമലോത്ഭവയായതുകൊണ്ടും രണ്ടാമതായി ത്രിത്വത്തിലെ രണ്ടാമത്തവനായ പുത്രനായ ഈശോ അവളുടെ ഉദരത്തിൽ മാംസം ധരിച്ച് മനുഷ്യനായി അവതരിച്ചതുകൊണ്ടുമാണ്. മറ്റ് വിശുദ്ധത്തിൽ വ്യത്യസ്തപ്പെട്ടു നിൽക്കുക, പരിശുദ്ധയമ്മ രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, വലിയ പരിശുദ്ധി, അമലോത്ഭവ, ജന്മപാപമില്ലാതെ ജനിച്ചവൾ. രണ്ട്, പുത്രനായ കർത്താവ് അമ്മയുടെ ഉദരത്തിൽ ഉരുവായി മനുഷ്യനായി അവതരിച്ചു. മറ്റൊരു വിശുദ്ധർക്കും ഇത് അവകാശപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ എല്ലാ വിശുദ്ധരെക്കാൾ ഉന്നത പടിയിലാണ് പരിശുദ്ധ അമ്മ നിൽക്കുക. സ്വർഗത്തിൽ അവൾക്ക് അതുല്യമായ സ്ഥാനമുണ്ട്, പദവിയുണ്ട്, അംഗീകാരമുണ്ട്. സ്വർഗത്തിൻ്റെ രാജ്ഞിയായി പരിശുദ്ധയമ്മ ദൈവീക രഹസ്യങ്ങളുടെ ഒരു കലവറ കൂടിയാണ്. ഈ പരിശുദ്ധയമ്മ ഇറ്റലിയിലെ മോന്തേക്കാരിയോ എന്ന് പറയുന്ന സ്ഥലത്ത് പിയറീന എന്ന് പറയുന്ന യുവതിക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ടു. അമ്മ 7 ദർശനങ്ങളാണ് ഈ യുവതിക്ക് കൈമാറിയിട്ടുള്ളത്. അതിൽ അവൾ ആദ്യമായി കാണുന്ന ദർശനം ഇപ്രകാരമാണ്. പരിശുദ്ധ അമ്മയെ കാണുന്നു. അമ്മയുടെ ഹൃദയത്തിൽ ഒരു വാൾ തുളഞ്ഞു കയറിയിരിക്കുന്നതാണ് അവൾക്ക് ആദ്യമായി കിട്ടുന്ന ദർശനം. രണ്ടാമതായി അവൾക്ക് കിട്ടുന്ന ദർശനം, വാളിൻ്റെ സ്ഥാനത്ത് അമ്മയുടെ ഹൃദയത്തിൽ
മൂന്ന് റോസാ പുഷ്പങ്ങൾ നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന് ചുമപ്പ്, വെള്ള, മറ്റൊന്ന് മഞ്ഞ അല്ലെങ്കിൽ സുവർണ ഗോൾഡൻ കളറിലുള്ള ഒരു റോസാപ്പൂ. അങ്ങനെ മൂന്ന് റോസാപ്പൂക്കൾ ഒരുപോലെ നിരത്തി വെച്ചിരിക്കുന്നതാണ് ഈ രണ്ടാമത് കിട്ടിയ ദർശനത്തിൽ അവൾക്ക് വെളിപ്പെട്ട് കിട്ടുക. പിന്നീട് പരിശുദ്ധയമ്മ പറഞ്ഞു, ഞാൻ റോസാ മിസ്റ്റിക്ക എന്ന് വിളിക്കപ്പെടാൻ ആഗ്രഹിക്കുകയാണ്, ദിവ്യരഹസ്യങ്ങളുടെ അമ്മയെന്ന്. നമുക്കറിയാം സഭാപിതാക്കന്മാരുടെ പുസ്തകങ്ങൾ പരിശോധിച്ച് കടന്നു പോകുമ്പോൾ പല സഭാപിതാക്കന്മാരും അമ്മയെ ദിവ്യരഹസ്യങ്ങളുടെ അമ്മയായും ദിവ്യരഹസ്യങ്ങളുടെ റോസാ പുഷ്പമേ എന്നും വിശേഷിപ്പിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. എന്നാൽ 1947 ഈ പരിശുദ്ധയമ്മ ഈ അടുത്ത നാൾ 70 പിന്നിലേക്ക് കടന്നു പോകുമ്പോഴാണ് അമ്മ പ്രത്യക്ഷപ്പെട്ട് അവളോട് പറയുകയാണ്, ഞാൻ ദിവ്യരഹസ്യങ്ങളുടെ നാഥയാണ്, സ്വർഗം തന്റെ രഹസ്യങ്ങൾ കാലാകാലങ്ങളിൽ നമുക്ക് വെളിപ്പെടുത്തുകയാണ്. ഈ റോസാ മിസ്റ്റിക്ക മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന് ഇന്നത്തെ കാലഘട്ടവും നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളുമായി ഏറെ ഏറെ അടുപ്പമുണ്ട്, ബന്ധമുണ്ട്, പ്രാധാന്യമുണ്ട്. അമ്മ പിന്നീട് ഈ പീറീനാക്കി പ്രത്യക്ഷപ്പെട്ടിട്ട് അവളോട് പറയുകയാണ്, ഈ മൂന്ന് റോസാ പൂവിനും മൂന്ന് തരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്, വരും നാളുകളിൽ സംഭവിക്കേണ്ട ചില കാര്യങ്ങൾക്ക് പ്രത്യുത്തരമാണ് ഈ മൂന്ന് റോസാ പുഷ്പങ്ങളെന്ന് അമ്മ പറയുകയാണ്. എന്നിട്ട് അമ്മ പറയുകയാണ്, ഈ മൂന്ന് റോസാ പുഷ്പങ്ങളിൽ ഒന്ന് പ്രേയറാണ്, പ്രാർത്ഥനയാണ്. രണ്ടാമത്തെ കാര്യം പെനൻസ് ആണ്, പ്രായച്ചിത്തമാണ്. മൂന്നാമത്തെ കാര്യം സാക്രിഫൈസ്, മോർട്ടിഫിക്കേഷൻ, പരിത്യാഗമാണ്. മൂന്ന് റോസാ പുഷ്പങ്ങളും ഒരുപോലെ ജീവിതത്തിൽ ഏറ്റെടുത്താൽ വരും നാളുകളിൽ ലോകത്തെ വിശുദ്ധീകരിക്കുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ള വലിയ സന്ദേശമാണ് അമ്മ പങ്കുവെക്കുക. നാശത്തിലേക്ക് പോകുന്ന ആത്മാക്കളെ വീണ്ടെടുക്കുവാൻ പ്രാർത്ഥനയും പരിത്യാഗവും പ്രായച്ചിത്തവും അനിവാര്യമെന്ന് അമ്മ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ പറയുകയാണ്, പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? അനുദിനമുള്ള ദിവ്യബലി, അനുദിനമുള്ള ദിവ്യകാരുണ്യ ആരാധന, ജപമാല പ്രാർത്ഥനകൾ, കുടുംബ പ്രാർത്ഥനകൾ, വ്യക്തിപരമായ പ്രാർത്ഥനകൾ, ഈ അഞ്ചു തലത്തിൽ ഒപ്പം ധ്യാനാത്മകമായ പ്രാർത്ഥനകൾ, ഇതെല്ലാം ഒരുമിച്ച് ചേരുമ്പോഴാണ് ഈ പ്രാർത്ഥനയായി മാറുക പ്രിയപ്പെട്ടവരെ. ഇന്ന് എന്നിട്ട് അമ്മ പറയുകയാണ്, ഞാൻ ഇവിടെ നിന്നോട് പറയുന്ന ഈ ദർശനത്തിൽ വളരെ പ്രത്യേകമായി ഇന്ന് സമർപ്പിതലിലൂടെ ഈശോ അനുഭവിക്കുന്ന നിന്ന അവമാനങ്ങൾക്ക് പരിഹാരം ചെയ്യണം പ്രാർത്ഥനയും പ്രായച്ചിത്തവും പരിത്യാഗവും വഴി എന്നാണ്. അതുവഴിയായി അവരിൽ തീഷ്ണത ജ്വലിപ്പിക്കണം, വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി കൂടുതലായി പ്രാർത്ഥിക്കണമെന്നും വരും നാളുകളിൽ ലോകത്തെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ തീഷ്ണതയുള്ളവരായി സമർപ്പിതരും വൈദികരും മാറണമെന്നുമാണ് അമ്മ ഈ ദർശനത്തിലൂടെ പീറീനായോട് ആവശ്യപ്പെടുക. പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഈ ദിവസങ്ങളിൽ സന്യസ്തരെ കേട്ടു, കുടുംബിനികളെ കേട്ടു, നാളെ നമ്മൾ കേൾക്കുക കൊച്ചു പെൺകുട്ടിയെക്കുറിച്ച്, ബർണദീത്തായെക്കുറിച്ച്. ഇന്നിതാ ഒരു യുവതിക്ക് അമ്മ പ്രത്യക്ഷപ്പെടുകയാണ്. ഞാൻ നിങ്ങളുടെ ദിവസങ്ങളിലെല്ലാം പറഞ്ഞു, ഏത് തലങ്ങളിലും അമ്മ തൻ്റെ അടുക്കലേക്ക് വന്ന് ദൈവിക രഹസ്യങ്ങൾ കൈമാറാൻ നമ്മെ ഉപയോഗിക്കും. പക്ഷെ നാം നിന്നു കൊടുക്കണം. നാം സന്നദ്ധരായി നിന്നാൽ അമ്മ നമ്മുടെ അടുക്കലേക്ക് വന്ന് തൻ്റെ സ്വർഗീയ രഹസ്യങ്ങൾ തിരുക്കുമാന്ന് വാങ്ങി നമുക്ക് പങ്കുവെച്ചു തരും. ഈ അമലോൽപ്പ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനൊരു കാര്യം, സ്വർഗം എന്നിലൂടെ ഈ ലോകത്തിലേക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ദൈവീക രഹസ്യങ്ങൾ പങ്കുവയ്ക്കാൻ അമലോത്ഭവനാഥേ എൻ്റെ അടുക്കലേക്ക് വരണമേ എന്ന് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കണം. ഈ നാളുകളിൽ ലോകത്തിലേക്ക് നാം നോക്കുമ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടു പോയ അവസ്ഥ, പ്രാർത്ഥനയില്ലാത്തൊരവസ്ഥ, ദൈവമുണ്ടോ എന്ന് ചിന്തിക്കുന്ന അവസ്ഥകൾ, സത്യം സത്യമാണെന്ന് അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥ, വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒപ്പം പരിത്യാഗത്തിനും പ്രായച്ചിത്തത്തിനും 1% പോലും വില കൊടുക്കാത്തൊരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുക. തെറ്റ് തെറ്റല്ല എന്ന് പറഞ്ഞു പോകുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും പ്രായച്ചിത്തത്തിന്റെ ആവശ്യമില്ല. എന്നിട്ട് അമ്മ പറഞ്ഞു, രണ്ടാമത്തെ റോസാപ്പുഷ്പം പ്രായച്ചിത്തമാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? വന്നുപോയ പാപങ്ങള്, കുറവുകള്, കടങ്ങളെ കർത്താവിന്റെ പക്കലേക്ക് മനസ്താപത്തോടെ ഏറ്റുപറയുമ്പോൾ അത് ഒരു പ്രായച്ചിത്തമാണ്. പ്രിയപ്പെട്ടവരെ, കുമ്പസാര വേദിയിൽ അണയുന്ന വ്യക്തിയാണ് പ്രായച്ചിത്തം ചെയ്യാൻ പരിശുദ്ധാത്മാവ് നിയോഗിക്കുക. പ്രിയപ്പെട്ടവരെ,
ഇന്ന് കുമ്പസാര വേദയിലേക്ക് പോകാൻ ജനം മടിക്കുന്ന ഒരവസ്ഥയുണ്ട്. കുമ്പസാരം എന്ന് പറയുന്നത് മറന്നുപോയൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കോവിഡും കൂടെ ആയപ്പോ കുമ്പസാരം എന്ന് പറയുന്നത് ജനത്തിന്റെ മനസ്സിൽ നിന്ന് മറന്നുപോയി. ഒപ്പം ഞാൻ ചേർത്ത് വെക്കുകയാണ്, സന്യസ്തരും വൈദികരും ഒക്കെ ഈ തലങ്ങളിൽ കുറവുകൾ വന്നിരിക്കുകയാണ്. നിങ്ങളെ പ്രിയപ്പെട്ട ദൈവജനം, സന്യസ്തർക്ക് തീഷ്ണതയുണ്ടാകാൻ, വൈദികർക്ക് തീഷ്ണതയുണ്ടാകാൻ സ്വയം ജീവിതം അർപ്പിച്ചവർ ഏറെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുവാനും മുട്ടുകുത്തി പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കാനും ആഗ്രഹിക്കുന്നവരായി മാറാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് ജീവിക്കാൻ ഓരോ വൈദികനും ഓരോ സമർപ്പതയ്ക്കും സാധിക്കേണ്ടതിന് പരിശുദ്ധ അമ്മ വഴി ലഭിച്ചിരിക്കുന്ന ഈ വലിയ മൂന്ന് ആയുധങ്ങൾ, പ്രാർത്ഥനയും പ്രായശ്ചിത്തവും പരിത്യാഗവും മുട്ടുകുത്തിയും ചരലിൽ മുട്ടുകുത്തിയും കൈവിരിച്ചും ഒക്കെ പ്രാർത്ഥിക്കാനുള്ളൊരു സന്നദ്ധതയാണ് ഈ പരിത്യാഗം എന്ന് പറയുന്നത്. ഒരു ആത്മീയ പുണ്യം അഭ്യസിക്കാൻ ചില കാര്യങ്ങൾ നമ്മൾ വിട്ടുകൊടുക്കണം, ഉപവാസം എടുക്കണം. സ്വയം നമ്മുടെ ശരീരത്തെ ചിലപ്പോൾ നമുക്ക് നിയന്ത്രിച്ച് കീഴടക്കേണ്ടി വരും. അങ്ങനെ സ്വയം ത്യാഗം ചെയ്ത്, സ്വയം ആത്മപരിത്യാഗം ചെയ്തുകൊണ്ട് ഈ ഒരു മേഖലയിലേക്ക് നാം കടന്നു വരണം. അതാണ് അമ്മ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പല മേഖലകളിൽ വീഴ്ചകളും പോരായ്മകളും കടന്നു വന്നിരിക്കുകയാണ്. ഇപ്പൊ ലോകത്തിന്റെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ വൈദികരും സന്യസ്തരും തയ്യാറാണ് എന്ന് ജീവിതം കൊണ്ട് ബലിയർപ്പിച്ചുകൊണ്ട് മാത്രം പോരാ, ജീവിതത്തിൽ തീക്ഷ്ണതയോടെ വ്യാപരിക്കേണ്ടതിന് പ്രാർത്ഥനയും പരിത്യാഗവും പ്രായശ്ചിത്തവും കയ്യിലെടുത്ത് ജനങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അമ്മ ആവശ്യപ്പെട്ട സ്ഥലമാണ് റോസാ മിസ്റ്റിക്ക മാതാവ് പ്രത്യക്ഷപ്പെട്ട മോന്തേക്കാരിയോ എന്ന് പറയുന്ന സ്ഥലം. അവിടെ പീറീനായോട് പറഞ്ഞത് അത് തന്നെയാണ്, എക്സ്പെഷ്യലി വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അമ്മ ആവശ്യപ്പെടുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാശത്തിലേക്ക് പോകുന്ന ഒരാത്മാവിനെ നേടിയെടുക്കാൻ സ്വർഗം നമുക്ക് കൃപ തരണം. നമ്മൾ റോസാ മിസ്റ്റിക്ക മാതാവിന്റെ രൂപം കാണുന്നത് രക്ത കണ്ണുനീരൊഴുകുന്നതായിട്ടാണ്. അമ്മ കരയുകയാണ്, ദൈവം പുത്രനെ ലോകത്തിലേക്ക് അയച്ചു, ആ പുത്രനിലൂടെ ലഭിക്കേണ്ട ദൈവകൃപ ജനം തള്ളിക്കളയുന്നത് ഓർക്കുമ്പോൾ അമ്മയുടെ കണ്ണിൽ നിന്ന് രക്ത കണ്ണുനീരൊഴുകുകയാണ്. മറ്റെല്ലാ രൂപങ്ങളെക്കാൾ റോസാ മിസ്റ്റിക്ക മാതാവിന്റെ രൂപത്തിന് പ്രത്യേകത എന്ന് ചോദിച്ചാൽ കണ്ണുകളിൽ നിന്ന് രക്ത കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം ഹൃദയത്തിൽ മൂന്ന് റോസാ പുഷ്പങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമുക്ക് അമ്മയോട് ചേർന്ന് പറയാം, അമ്മേ, ഈ ലോകത്തിൽ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടേണ്ടതിന് പ്രാർത്ഥനയും പ്രായശ്ചിത്തവും പരിത്യാഗവും കയ്യിലെടുത്ത് സന്യസ്തർക്കും വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ, തീഷ്ണതയുള്ള ജീവിതങ്ങളായി മാറുവാൻ അമ്മേ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അമലോത്ഭവനാഥയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, വ്യക്തി ജീവിതങ്ങളിലേക്ക് പ്രാർത്ഥന എന്ന റോസാ പുഷ്പത്തിന്റെ സുഗന്ധം പരത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക്, വ്യക്തി ജീവിതങ്ങളിലേക്ക് പ്രായശ്ചിത്തം എന്ന് പറയുന്ന പുണ്യ റോസാ പുഷ്പത്തിന്റെ സുഗന്ധം പരത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ ആത്മീയ ഉന്നതി പ്രാപിക്കേണ്ടതിന് സ്വയം ത്യജിക്കുന്ന പരിത്യാഗത്തിന്റെ റോസാ പുഷ്പത്തിന്റെ അമൂല്യ സുഗന്ധം ഞങ്ങളിലേക്ക് വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഓ ദിവ്യ റോസാ പുഷ്പങ്ങളുടെ അമ്മയെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ തന്റെ അടുക്കലേക്ക് ചേർത്തു പിടിക്കുന്ന ചില ജീവിതങ്ങൾ അമ്മയോട് കൂടുതൽ അടുക്കുവാൻ, അമ്മയുടേത് മാത്രമായി തീരുവാൻ അമ്മ ആഗ്രഹിക്കുന്നുവെന്ന് അമ്മ നമ്മളോട് ചില വിശുദ്ധരുടെ ജീവിതങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മയോട് ചേർന്ന് നമുക്ക് പറയാം, അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എപ്പോഴും പരിശുദ്ധ അമ്മയോട് പറയുമായിരുന്നു, മറിയമ്മേ, ഞാൻ പൂർണ്ണമായും നിന്റേതാണ്. ആ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ തന്നെ കൊടുക്കാം. അമ്മ നമ്മളെ വിശുദ്ധീകരിക്കാൻ, അമ്മ നമ്മളെ പ്രാർത്ഥിക്കാൻ സന്നദ്ധരാക്കട്ടെ. അമ്മ പ്രായശ്ചിത്തം ചെയ്യാൻ നമ്മൾക്ക് ശക്തി തരട്ടെ. അമ്മ പരിത്യാഗം ചെയ്യാൻ നമ്മുടെ മനസ്സുകളെ ഉത്തേജിപ്പിക്കട്ടെ. ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.